الرحيم الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. എല്ലാ കാര്യങ്ങളിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടി സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ് 3 പ്രാവശ്യം വീതം ഓതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. ഖൈർ ലഭിക്കാനും ഷർറ് തടയാനും വേണ്ടിയുള്ള ഒരു പ്രത്യേകമായ ദിക്റാണ് ഇത്. أصبحنا وأصبح الملك لله والحمد لله لا إله إلا الله وحده لا شريك له له الملك وله الحمد وهو على كل شيء قدير. ربي أسألك خير ما في هذا اليوم وخير ما بعده وأعوذ بك من شر ما في هذا اليوم وشر ما بعد. ربي أعوذ بك من الكسل وسوء الكبر. ربي أعوذ بك من عذاب في النار وعذاب في القبر. രാവിലെ പറഞ്ഞാൽ ആ ദിവസം മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലെത്തുന്ന ഒരു പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണ് ദിക്റാൻ. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. രാവിലെ പതിവാക്കുന്നവന് അന്ത്യനാളിൽ അള്ളാഹു തൃപ്തിപ്പെടും. ഇത് 3 പ്രാവശ്യം പറയുക. رضيت بالله ربا وبالإسلام دينا وبمحمد نبيا. رضيت بالله ربا وبالإسلام دينا وبمحمد نبيا. رضيت بالله ربا وبالإسلام دينا وبمحمد نبيا. സൃഷ്ടികളുടെ ഷർറിൽ നിന്ന് കാവൽ നേടാനുള്ള ദിക്റാണ് 3 പ്രാവശ്യം പറയുക. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ് അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ് അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. സ്വലാത്ത് ചെല്ലുക എന്നുള്ളത് വലിയ പുണ്യമുള്ള കാര്യമാണ്. ഒരു സ്വലാത്തിന് 10 അനുഗ്രഹങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. اللهم صل وسلم وبارك على سيدنا محمد. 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 اللهم صل وسلم على رسولك سيدنا محمد. اللهم صل وسلم وبارك على سيدنا محمد. ഈ ദിക്ർ പതിവാക്കുന്നവന് വിഷമം, പ്രയാസം, ദുഃഖം എന്നിവ നീങ്ങുന്നതാണ്. اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال. اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال. اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال.
ഈ ദിക്ർ പതിവാക്കുന്നവനെ അള്ളാഹു ഇഷ്ടപ്പെടുന്നതാണ്. 3 പ്രാവശ്യം പറയുക. യാ റബ്ബി ലക്കൽ ഹംദു കമാ യൻബഗി ലിജലാലി വജ്ഹിക വഅളീമി സുൽത്താനിക്. യാ റബ്ബി ലക്കൽ ഹംദു കമാ യൻബഗി ലിജലാലി വജ്ഹിക വലിഅളീമി സുൽത്താനിക്. യാ റബ്ബി ലക്കൽ ഹംദു കമാ യൻബഗി ലിജലാലി വജ്ഹിക വലിഅളീമി സുൽത്താനിക്. ഇത് പതിവാക്കുന്നവന് അറിവും ഉപജീവനവും നൽകി അമലുകൾ സ്വീകരിക്കും. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വറിസ്ഖൻ ത്വയ്യിബൻ വഅമലൻ മുതഖബ്ബലാ. ഇത് പതിവാക്കുന്നവനെ അള്ളാഹു ഇഷ്ടപ്പെടുകയും ചൊവ്വായ വഴിയിൽ എത്തിക്കുകയും ചെയ്യും. اللهم أنت ربي لا إله إلا أنت عليك توكلت وأنت رب العرش العظيم ما شاء الله كان وما لم يشأ لم يكن ولا حول ولا قوة إلا بالله العلي العظيم أعلم أن الله على كل شيء قدير وأن الله قد أحاط بكل شيء علما اللهم إني أعوذ بك من شر نفسي ومن شر كل دابة أنت آخذ بناصيتها إن ربي على صراط مستقيم. ഇത് പതിവാക്കുന്നവനെ അള്ളാഹു നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും. 4 തവണ പറയുക. اللهم إني أصبحت أشهدك وأشهد حملة عرشك وملائكتك وجميع خلقك أنك أنت الله لا إله إلا أنت وحدك لا شريك لك وأن محمدا عبدك ورسولك اللهم إني أصبحت أشهدك وأشهد حملة عرشك وملائكتك وجميع خلقك أنك أنت الله لا إله إلا أنت وحدك لا شريك لك وأن محمدا عبدك ورسولك اللهم إني أصبحت أشهدك وأشهد حملة عرشك وملائكتك وجميع خلقك أنك أنت الله لا إله إلا أنت وحدك لا شريك لك وأن محمدا عبدك ورسولك اللهم إني أصبحت أشهدك وأشهد حملة عرشك وملائكتك وجميع خلقك أنك أنت الله لا إله إلا أنت وحدك لا شريك لك وأن محمدا عبدك ورسولك. ഈ ദിക്ർ പറഞ്ഞ ദിവസത്തെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചവനാകും. ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകും. ആ അനുഗ്രഹങ്ങൾക്കൊക്കെ നന്ദി കാണിക്കുക എന്നുള്ളത് നമുക്ക് നിർബന്ധമാണ്. അങ്ങനെ നമുക്ക് എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി കാണിച്ചവരായി പറയേണ്ട ഒരു ദിക്റാണ് ഇത്. اللهم ما أصبح بي من نعمة أو بأحد من خلقك فمنك وحدك لا شريك لك فلك الحمد ولك الشكر. ഈ ദിക്ർ പതിവാക്കുന്നവന് ഇഹലോകത്തെയും പരലോകത്തെയും വിഷമിക്കുന്ന കാര്യങ്ങൾ ശരിയാകുന്നതാണ്. 7 പ്രാവശ്യം പറയുക. حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. ഈ ദിക്ർ പറഞ്ഞവന് ആ ദിവസം ഒരു വസ്തുവും അവനെ ബുദ്ധിമുട്ടിക്കുകയില്ല. ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. അല്ലാഹു ഇഷ്ടപ്പെടുന്ന ചില വാചകങ്ങൾ. اللهم بك أصبحنا وبك أمسينا وبك نحيا وبك نموت وإليك النشور أصبحنا على فطرة الإسلام وعلى كلمة الإخلاص وعلى دين نبينا محمد صلى الله عليه وسلم وعلى ملة أبينا إبراهيم حنيفا مسلما وما كان من المشركين. ഈ ദിക്ർ 3 പ്രാവശ്യം പറഞ്ഞാൽ ഒരു ദിവസം മുഴുവൻ ദിക്ർ പറഞ്ഞ പ്രതിഫലം ലഭിക്കും. 3 പ്രാവശ്യം പറയുക. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. ഈ ദുആ പതിവാക്കുന്നവന് ആരോഗ്യം ലഭിക്കും. 3 പ്രാവശ്യം പറയുക. اللهم عافني في بدني اللهم عافني في سمعي اللهم عافني في بصري لا إله إلا أنت اللهم عافني في بدني اللهم عافني في سمعي اللهم عافني في بصري لا إله إلا أنت اللهم عافني في بدني اللهم عافني في سمعي اللهم عافني في بصري لا إله إلا أنت. ഈ പ്രാർത്ഥന പതിവാക്കുന്നവന് സത്യനിഷേധത്തിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും ഖബർ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടും. 3 പ്രാവശ്യം പറയുക. اللهم إني أعوذ بك من الكفر والفقر وأعوذ بك من عذاب القبر لا إله إلا أنت اللهم إني أعوذ بك من الكفر والفقر وأعوذ بك من عذاب القبر لا إله إلا أنت اللهم إني أعوذ بك من الكفر والفقر وأعوذ بك من عذاب القبر لا إله إلا أنت. ഈ ദുആ പതിവാക്കുന്നവന് എല്ലാ കാര്യത്തിൽ നിന്നും സംരക്ഷണം ലഭിക്കും.
اللهم إني أسألك العفو والعافية في الدنيا والآخرة. اللهم إني أسألك العفو والعافية في ديني ودنياي وأهلي ومالي. اللهم استر عوراتي وآمن روعاتي. اللهم احفظني من بين يدي ومن خلفي وعن يميني وعن شمالي ومن فوقي وأعوذ بعظمتك أن أغتال من تحتي. ഈ ദിക്ർ പതിവാക്കുന്നവന് എല്ലാ കാര്യത്തിനും അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കും. യാ ഹയ്യു യാ ഖയ്യൂമു ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹു വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐൻ. ഈ ദിക്ർ പതിവാക്കുന്നവന് വിജയവും സഹായവും ബർക്കത്തും ലഭിക്കും. أصبحنا وأصبح الملك لله رب العالمين. اللهم إني أسألك خير هذا اليوم فتحه ونصره ونوره وبركته وهداه وأعوذ بك من شر ما فيه وشر ما بعده. ഇത് പതിവാക്കുന്നവന് പാപങ്ങളെല്ലാം പൊറുക്കുന്നതാണ്. 3 പ്രാവശ്യം പറയുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഇനി നമുക്ക് കൂടുതൽ തവണ ചൊല്ലേണ്ട ചില ദിക്റുകളെ കുറിച്ച് പരിചയപ്പെടുത്താം. സമുദ്ര നരയോളം പാപമുണ്ടെങ്കിലും നമുക്ക് ആ പാപങ്ങളെല്ലാം പുറത്തു തരുന്ന ഒരു പ്രധാനപ്പെട്ട ദിക്റാണ്, ഇസ്തിഗ്ഫാറാണ്. 100 തവണ പറയണം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി. അതുപോലെ 100 തവണ പറഞ്ഞാൽ 10 അടിമയെ മോചിപ്പിച്ച പ്രതിഫലവും, അതേപോലെ നന്മകൾ എഴുതി തിന്മകൾ മായ്ച്ച് പിശാചിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. 100 പ്രാവശ്യം പറയുക. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ